പോസ്റ്റൽ ബാലറ്റ് ക്രമക്കേടിൽ പങ്കുള്ള നാല് പോലീസുകാരെ തിരിച്ചു വിളിച്ചു. ഐആർ ബറ്റാലിയനിൽ അംഗങ്ങളായ അരുൺ മോഹൻ, രതീഷ്, രാജേഷ് കുമാർ, മണിക്കുട്ടൻ എന്നിവരെയാണ് തിരിച്ചു വിളിച്ചത്. പഞ്ചാബിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലായിരുന്ന ഇവരോട് അടിയന്തരമായി ബറ്റാലിയൻ ഡിഐജിയുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്യാൻ നിർദ്ദേശം നൽകി. അതേസമയം പോലീസ് പോസ്റ്റൽ ബാലറ്റ് ക്രമക്കേടിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ തീരുമാനം ഉടൻ ഉണ്ടാവില്ല. വിശദാംശങ്ങൾ സി ജെ അരുൺ സിംഗ് നൽകും. അരുൺ സിംഗ്, എന്താണ് നടപടി? വീണ, ഈ നാല് പോലീസുകാർക്ക് പോസ്റ്റൽ ബാലറ്റ് ക്രമക്കേടിൽ പങ്കുണ്ട് എന്ന് ആദ്യം നടത്തി, അതായത് ഇന്റലിജൻസ് നേതാവിന്റെ നേതൃത്വം നടത്തിയ അന്വേഷണത്തിന്റെ സ്ഥിരീകരിച്ചിരുന്നു. ഇവർക്കെതിരെ വിശദമായ അന്വേഷണം വേണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇവർ ഈ ക്രമക്കേട് പുറത്തു വരുന്ന സമയം മുതൽ ആദ്യഘട്ട അന്വേഷണം നടന്നപ്പോഴും ഇപ്പോഴും എല്ലാം തന്നെ പഞ്ചാബിലടക്കമുള്ള മറ്റു സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലായിരുന്നു. അവസാന സമയത്ത് അവർ പഞ്ചാബിലായിരുന്നു. എന്നാൽ കൃത്യമായ അന്വേഷണത്തിന് ഹൈക്കോടതിയിലടക്കം റിപ്പോർട്ട് നൽകേണ്ടതുണ്ട്. ഇവരുടെ മൊഴിയെടുക്കണം. ഒപ്പം തന്നെ വകുപ്പ് തല നടപടികളിലേക്കും കാര്യങ്ങൾ കടക്കേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് എത്രയും വേഗം, അതായത് ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് ബറ്റാലിയൻ ബറ്റാലിയൻ ഡിഐജിയുടെ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞവർക്ക് നിർദ്ദേശം നൽകിയതും അവരെ തിരിച്ചു വിളിച്ചിട്ടുള്ളത്. ഇന്ന് ഉച്ചയോടുകൂടി ഈ നാല് പോലീസുകാരും തിരുവനന്തപുരത്ത് എത്തി ബറ്റാലിയൻ ഡിഐജിയുടെ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് മണിക്കുട്ടൻ എന്ന് പറയുന്ന ആ ഒരു പോലീസുകാരന്റെ അഡ്രസ്സിലേക്കാണ് മറ്റു നാല് പേരുടെയും പോസ്റ്റൽ ബാലറ്റുകൾ വന്നത്. അത് നിയമപരമായി തെറ്റാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു അഡ്രസ്സിലേക്ക് അയച്ചതെന്നടക്കമുള്ള കാര്യങ്ങളിലാണ് ഇനി വ്യക്തത വരേണ്ടത്. ശരിയാണ്.